ഉണ്ടോ ഒരു സൈഡിൽ കൂടെ ചോട്ടോ നല്ല സൈസ് കയറിയിട്ടുണ്ട്. ഗൈസ് അപ്പം മിസ്റ്റർ ഐ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങളെ കുളം നല്ല പണി കിട്ടിയിട്ടുണ്ട്. പ്രാവ് ഇറങ്ങിയാണെന്നാണ് തോന്നുന്നത്. അതായത് നമ്മളെ മിക്സർ ടാങ്കിൻ്റെ അതാണ് ലീക്കായത്. നമ്മൾ ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മളെ മിക്സർ ടാങ്കിൻ്റെ ലീക്കൊക്കെ അല്ല ലീക്കായത്. അപ്പോൾ അതാ നമ്മളെ കുളം കണ്ടോ സെറ്റായിട്ട് ലീക്കായിട്ടുണ്ട്. എല്ലാ കെപ്പീസും കിട്ടും. അപ്പോൾ കുറച്ച് കെപ്പീസ് നമ്മൾ മുന്നേ ഇതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചാണ് ഇതിനോട് ഉണ്ട് പിടിക്കുക, ഇതിനൊക്കെ പിടിച്ചിടണം. അപ്പോൾ നമുക്ക് നേരെ തന്നെ പിടിക്കാൻ പോവാം. പിന്നെ നമ്മൾ കുറച്ച് ദിവസം തന്നെ നമ്മൾ പ്രായം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡെക്കനെ. അപ്പോൾ ഡെക്ക നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ തന്നെ ഉണ്ട് ഡെക്ക. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ജോഡി ആവാൻ വേണ്ടിയിട്ട് 2 പാർട്ടായിട്ടാണ് ഇട്ട് വയ്ക്കിയത്. അതായത് ജോഡി ആവാനൊരു ചാൻസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ജോഡി ആവാൻ ഒരു ഇതൊക്കെ ഉണ്ട്, കളിയൊക്കെ ഉണ്ട്. ഡെക്ക പെണ്ണാട്ടോ ഗൈസ്, ലാഹോർ ആണാണ്. അതാ ലാഹോർ ഉണ്ടോ. അപ്പോൾ നമുക്ക് നേരെ തന്നെ ഗപ്പീസിനെ പിടിച്ച് ബക്കറ്റിൽ പിടിച്ചിടണം. അപ്പോൾ നേരെ തന്നെ പിടിക്കാൻ പോകാം. സോന്താ പിടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തന്നെ നമ്മൾ പിടിക്കാൻ പോകണോ. അപ്പോൾ പിടിച്ചോ. കുറച്ച് ആദ്യം തന്നെ മക്കളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കിടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഫുള്ള് പായലാട്ടോ. ഇങ്ങനെ പിടിച്ചിടുമ്പോൾ തന്നെ കുറേ പായലാവും. അവിടെ ഒക്കെ ഉണ്ട്. ഒരു ഊറ്റിൽ ഊറ്റിയാൽ മതി കേട്ടോ. നീക്കെ കൊടുങ്ങുന്നില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം വറ്റിച്ച് ചെയ്ത് നോക്കിയാലോ. വെള്ളം വരിക ഗപ്പി മക്കളെ പിടിക്കാനല്ല പാടില്ല. അതായത് നമ്മൾ ഇപ്പോൾ തൽക്കാലത്തെ കല്ലൊക്കെ എടുത്തത് മാറ്റണം. അതായത് കല്ലൊക്കെ എടുത്തിട്ട് ടൈൽസ് എടുത്താൽ പിന്നെ ടൈൽസ് ഒന്നും എടുക്കാൻ ലീക്കായത് ഭയങ്കര സങ്കടമായി പോയിട്ട് അത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ മിക്സർ കപ്പിക്ക് വേണ്ടി വലിയൊരു കുളം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാണ്ടോ ഒരു ഗോൾഡൻ കപ്പി ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങൾ ഇത് ഗോൾഡൻ അല്ല കയറി, ഇത് സാരിവാലുണ്ടോ നല്ല പച്ചാലീസ് സീൻ വേണോ ഭയങ്കര ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതിനെ പിടിച്ചതിനാണ് ഇതിലിട്ടുണ്ട്, ബക്കറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾഡ് കപ്പി ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അതിനകത്ത് പിടിച്ച് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തെങ്കിലും കാണുന്നില്ല. നല്ല അടിപൊളി കപ്പിയാട്ടോ. ഇത് കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു കളറും അതൊക്കെയാണ്. അതായത് വാലിൻ്റെ കളറൊന്നുമില്ല, ബോഡി ഫുള്ള് ഗോൾഡ് ഗൈസ്. അതായത് ഗോൾഡ് കപ്പിൻ്റെ അരി. അപ്പോൾ ഇവിടെ ഉണ്ടോ നോക്കട്ടെ. അതല്ല, ഇത് സാധാ മിക്സർ തന്നെയാണ്. കാണുന്നില്ല ഒന്നുകൂടി. ആ നമുക്ക് ഇതിനെ പിടിച്ചിടാം. ബോഡി ഫുൾ ഗോൾഡിലൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് പിടിച്ച് കാണിച്ചു തരണം. ഞങ്ങൾ ഗോൾഡൻ കപ്പിനെ കുറേ നോക്കിയാലും കാണുന്നില്ല. അപ്പോൾ തൽക്കാലത്തെ ആ ഗോൾഡിൻ്റെ മക്കളെ കാണിച്ചു തരാം. അങ്ങനെ കാണുന്നുണ്ടോ? അപ്പോൾ അത് കുറേ അതിൻ്റെ മക്കൾ വരുന്നുണ്ട്. അതായത് ഫുൾ ഗോൾഡിൻ്റെ മക്കൾ വരുന്നുണ്ട്. ഫുൾ ഗോൾഡിൻ്റെ മക്കൾ കാണുന്നുണ്ടാവും. പക്ഷെ അതിനെ വെള്ളിനെ കാണുന്നില്ല കേട്ടോ. എത്ര നേരത്തെ ഒന്ന് കണ്ടി നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അത് കാണാനില്ല. അങ്ങനെ സീന് കാണാട്ടോ. അത് ഞങ്ങൾ പെട്ടെന്ന് പിന്നെ കാണുന്നില്ല. എന്തായാലും നമ്മളിതിനെ പിടിച്ച് അക്കോർത്തിലിടുമ്പോൾ അങ്ങനെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതിനെ ഫുള്ള് പിടിക്കുന്ന കണ്ട് ഇതാ ഉണ്ടോ ഒരു ഗോൾഡ്. നമുക്ക് ഇതിനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. പോയി കാണൂല കേട്ടോ. അവിടെ ഉണ്ട്. കിട്ടിയില്ല കേട്ടോ ഗൈസ്. എവിടെ പോയി? ഇതിനങ്ങനെ ഒന്നും കാണൂല. നല്ല സ്പീഡിലാട്ടോ പായ. പക്ഷേ കാണുന്നില്ല. അപ്പം എന്തായാലും അതിൻ്റെ മക്കളെ കണ്ടിട്ടുണ്ടോ. അപ്പം നമുക്ക് ഇതിനെ ഫുൾ ഗോൾഡ് കാണുമെങ്കിൽ നമുക്ക് നമ്മുടെ അക്കോർത്തിലിടുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മളിതിനെ ഫുള്ളിന് പിടിച്ച് ബക്കറ്റിലിടാം. അപ്പോൾ ബക്കറ്റിലിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇനി ഇതിനെ അപ്പോൾ നമ്മൾ ഫുള്ളിന് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങളിത് ഫുള്ളിനെയും പടലേക്ക് ആക്കി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങൾക്ക് നേരെ അക്കോറിയത്തിൽ ഇടാൻ പോവുകയാണ്. നമ്മൾ നേരെ തന്നെ പിടിച്ച് ഇനി അക്കോറത്തിൽ ഇട്ടേക്കണം. നമ്മൾ നേരെ തന്നെ അക്കോറത്തിൽ എടുത്തേ പോകും. വയസ്സ് നമ്മളെ അക്കോറിതാ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നിട്ട് നമ്മളെ മിക്സർ കപ്പീസ് കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണം ഉണ്ട് നമ്മളെ കയ്യിൽ തന്നാണ്. അപ്പോൾ ഇതിനെ പിടിച്ച് നമ്മൾ ഇതിലേക്ക് ആക്കണം. അപ്പോൾ നമ്മളെ ആദ്യത്തെ മിക്സർ കപ്പിനുണ്ടോ കുറവാണുണ്ട്, നല്ല ഇണക്കൊക്കെ വെച്ചിട്ടുണ്ട്, കുറവാണുണ്ട്. അപ്പോൾ നമുക്കതിനെ ഫുള്ളിനും പിടിച്ചിടണം. പിടിച്ചിടുന്നതിന് മുന്നേ നമ്മളൊന്ന് കാറ്റ് ഫിഷ് കാണിച്ചുതരാം. അപ്പോൾ അതാ കാറ്റ് ഫിഷ് എവിടെ പോയി. അതാ മേളിൽ ഒന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൈസ് കയറിയിട്ടുണ്ട്. നമ്മൾ ഇതാ നമ്മൾ പിടിച്ചിടാൻ പോവാണ്.
മീൻ ഇതാ ഫുള്ളുണ്ട്. ബക്കറ്റ് എപ്പോൾ പൊട്ടിട്ട് ഇങ്ങനെ ബക്കറ്റ് ഇങ്ങനെ വെച്ച് ഇങ്ങനെയാണ് വെച്ച് ഇങ്ങനെ നമ്മൾ ഇടാൻ പോകാം കേട്ടോ. പൈസ വന്നിട്ടുണ്ട്. കുറേ ചണ്ടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ലാസ്റ്റ് വീട്ടിലെടുക്കാം. അപ്പോൾ എന്താ കുറേ പീസ് കിട്ടുമോ മിക്സഡ് പീസ്. നമ്മളെന്തായാലും മിക്സഡ് പീസ് വേണ്ടി വലിയൊരു കുളമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇതിൽ മഞ്ഞ വാങ്ങുന്ന പീസ് കിട്ടും, നമ്മൾ കാണുന്നുണ്ടാവും. നമുക്ക് അടുത്ത എപ്പിസോഡൊക്കെ പിടിച്ചിടാം. അടുത്തതിന് നമ്മൾ പിടിച്ചിട്ടാണ്. കുറേ ചണ്ടിയുണ്ട്, കുറേ മീനുണ്ട്. നല്ല വാലുള്ള മീനൊക്കെ ഉണ്ട്, ഒരു പച്ച. ഫുള്ള് മിക്സഡ് കപ്പി കേട്ടോ എൻ്റെ അടുത്തിൻ്റെ ഫുള്ളും. കുറേ കൂടിയിട്ട് ആ ചണ്ടി മീൻ ലാസ്റ്റൊക്കെ ഊറ്റിട്ടോ. ഇനി കുറച്ച് മിക്സഡ് കപ്പിയിലേ ഉള്ളൂ തോന്നുന്നു. എന്തുണ്ടേനു വീണ്ടോ കാണുന്നില്ല. അപ്പം നമ്മളെ മിക്സഡ് ഗപ്പീൻ്റെ വെള്ളം മാറ്റും മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത് ഫുൾ ഗോൾഡ് ഗപ്പീസ് ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഗപ്പീസിനെ കാണുന്നത് ഞങ്ങൾ ലൈക്ക് അടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ സാധാ കേട്ടോ, ബോഡി ഫുള്ള് ഗോൾഡ്, ഒരു സൈഡിൽ കൂടെ ചുവന്ന വാന് കയറിയിട്ടുണ്ട്. ഉണ്ടോ, നല്ല അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ നേരത്തെ അക്കൂറത്തിട്ട് കാണിച്ചാൽ നിങ്ങൾ ഇതിലേക്ക് തന്നെ നോക്കിക്കോട്ടോ. അതാ ഉണ്ടോ നല്ല അടിപൊളി ഗപ്പീസ് കേട്ടോ. പക്ഷേ അത് ഈല് കാണുമ്പോൾ വലിയ മനസ്സിലാവുന്നില്ല, പക്ഷേ ശരിക്കും കണ്ടാലേ അതിനെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തതിനൊക്കെ പിടിക്കാം. അടുത്ത കുറച്ചെണ്ണേ ഉള്ളൂ ഇനി. അടുത്ത എല്ലാം ഉണ്ട്, കുറച്ച് മക്കളേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ പിടിച്ച് ഇനി കാണിച്ചു തരാം. മിക്സഡ് കപ്പിൻ്റെ ഫുള്ളിന് പിടിച്ച് നമ്മളെ ഈ അക്കുറത്തിലിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാറ്റ്ഫിഷ് നമ്മളെ നോക്കി കളിക്കണം. അപ്പോൾ അതിൽ ഫുള്ള് കയറുന്നുണ്ട്. നമ്മളെ നല്ല മിക്സഡ് കപ്പി ഉണ്ടോ, താഴത്ത് ഫുള്ള് മിക്സഡ് കപ്പി കേട്ടോ. ഫുള്ള് മിക്സഡ് കപ്പി അവിടെ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മേലൊക്കെ പായലൊക്കെ ഉണ്ട്, അതെന്തായാലും ഞങ്ങൾ ഊറ്റിയെടുക്കുന്നതാണ്. പിന്നെ അടിയിൽ കുറച്ച് ചണ്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഊറ്റിയെടുത്ത് നമ്മൾ ഫുള്ള് സെറ്റായി കിട്ടണമെങ്കിൽ നാളെ രാവിലെ ഒക്കെ ആകുമ്പോൾ സെറ്റാവും. അപ്പോൾ ഞങ്ങൾ നാളത്തെ കാണിച്ചിട്ടുണ്ട്, അത് ഷോർട്സ് ആയി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും മീനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക് അടിക്കുക. അപ്പോൾ താഴത്ത് ഫുള്ള് എപ്പീസ് കേട്ടോ മിക്സഡ്. അതാണ് മിക്സറിൻ്റെ ഒരു ഇത്. മിക്സർ നല്ല രസമായിട്ട് കാണാൻ. നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നല്ല വെറൈറ്റി പച്ച വാലും തിളങ്ങുന്ന എപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഞങ്ങളവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കാറ്റ്ഫിഷിനെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നമ്മളെ മീൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഞങ്ങളവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഞങ്ങളവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ നോട്ടിഫിക്കേഷൻ ഓൾറെഡി സെറ്റ് ചെയ്തൊക്കെ ഞങ്ങൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ദിസ് ഈസ് മിസ്റ്റർ ഐ വ്ളോഗ്സ് സൈനിങ് ഔട്ട്.